ഹലോ ഫ്രണ്ട്സ്, ഏവരും കാത്തിരുന്ന മറ്റൊരു നിർണായക നിമിഷത്തിലേക്ക് എത്തുകയാണ് നമ്മുടെ ലച്ചുവിന്റെ കഥ. അങ്ങനെ സ്വാതി ഇത്രയും നാളും ലച്ചുവിന്റെ ഭർത്താവ് ആരെന്നുള്ള ആ സത്യം കണ്ടെത്താനുള്ള പല ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിൽ നിന്നൊക്കെ ലച്ചുവിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ പല രീതിയിലും വഴുതി മാറിപ്പോയതിന്റെ നിരാശയിലിരുന്ന സ്വാതിക്ക് മുന്നിലേക്ക് അപ്രതീക്ഷിതമായി കവിത മറ്റൊരു തെളിവുമായി എത്തുകയാണ്. ലച്ചുവിന്റെ പ്രിയപ്പെട്ടനായ നന്ദൂട്ടനുമായിട്ട് സ്കൂൾ വിട്ടെത്തിയ നന്ദൂട്ടനെ കവിത വളരെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ട് നേരെ മംഗലശ്ശേരിയിലേക്ക് എത്തുന്നു. അതിനുശേഷം സ്വാതിയെ നന്ദൂട്ടിന്റെ അരികിലേക്ക് കവിത കൊണ്ടുവരുന്നു. കവിത സ്വാതിയെ അരികിലേക്ക് എത്തിച്ചതിന് ശേഷം നന്ദൂട്ടിനെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് തന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണിലെ സഞ്ജുവിന്റെ ഫോട്ടോ കാണിച്ച് നന്ദൂട്ടിനോട് ചോദിക്കണോ, നിന്റെ ലച്ചു ചേച്ചിയുടെ ഭർത്താവ് ഇയാളല്ലേ എന്ന് അന്വേഷിച്ചപ്പോ ആ ഫോട്ടോ കണ്ട് വളരെ സന്തോഷത്തോടെ നന്ദൂട്ടൻ പറഞ്ഞു, അതെ, ലച്ചു ചേച്ചിയുടെ ഭർത്താവ് സഞ്ജുവേട്ടനാണ് എന്നുള്ള ആ സത്യം നന്ദൂട്ടിന്റെ നാവിൽ നിന്ന് കേട്ടതോടെ സ്വാതിയുടെ മനസ്സാകെ തകർന്നു. അത് കേട്ട് വിശ്വസിക്കാനാകാതെ തകർന്ന മനസ്സുമായി തന്റെ റൂമിലേക്ക് എത്തുകയും അതോടൊപ്പം തന്നെ തന്റെ കയ്യിൽ അപ്രതീക്ഷിതമായി സഞ്ജുവിന്റെ കബോർഡിൽ നിന്ന് വന്നു ചേർന്ന ആ പെൻഡ്രൈവ് ആ ലാപ്ടോപ്പിൽ കുത്തിക്കൊണ്ട് അതിലെ സത്യം തിരിച്ചറിയുന്നു. അങ്ങനെ അത് ലച്ചുവിന്റെ ഭർത്താവ് സഞ്ജു ആയിരുന്നു എന്നുള്ള ആ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞതോടെ ആകെ വേദനയോടെ സ്വാതി നിൽക്കുന്നു. തനിക്ക് ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായതിന്റെ സങ്കടത്തിൽ പ്രതികരിക്കാനായി പോലും കഴിയാതെ തന്റെ അനുജത്തിയാണെന്ന് ഇത്രയും നാളും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചവളെ തന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ തന്നെയായിരുന്നു അവളുടെ ഭർത്താവ് എന്നുള്ള സത്യം അറിയുന്നതോടെ ആകെ തകർന്നു പോവുകയാണ് സ്വാതി. അപ്പോഴേക്കും പുറത്തുപോയ ലച്ചു മടങ്ങി വീട്ടിലേക്ക് എത്തിച്ചേർന്നു. ഗോവിന്ദനുമായി പർച്ചേസ് ഒക്കെ കഴിഞ്ഞെത്തിയ ലച്ചു സ്വാതിക്കരികിലേക്ക് വളരെ സന്തോഷത്തോടെ എത്തുകയാണ്. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് സ്വാതിയുടെ വാതിൽ വന്ന് മുട്ടുന്ന ലച്ചുവിനോട് ഏത് രീതിയിൽ താൻ പ്രതികരിക്കുമെന്ന് ഇപ്പോഴും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാതെ എങ്ങനെ അവളെ താൻ ഫേസ് ചെയ്യുമെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കാനാകാതെ ആകെ വിഷമഘട്ടത്തിൽ നിൽക്കുന്നു സ്വാതി.